మనము దైవ గ్రంథములో నుండి గొప్ప సంగతులు, దావీదు చివరి మాటలను గూర్చిన విషయాలు మనం వింటూ వస్తున్నాం. ദാവീദിന്റെ ഒടുവിലത്തെ നാളുകളിൽ സംസാരിച്ച വാക്കുകളെ കുറിച്ച് ദൈവവചനത്തിൽ നാം പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ఆ వరుసలో ఈ దినం కూడా ఒక చిన్న మాట మనం చదువుకొని వాక్యాన్ని ధ్యానం చేద్దాం. അതിനെ തുടർന്ന് ഇന്നും ഒരു വചനം നാം വായിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാം. రాజుల 2వ గ్రంథం 2వ అధ్యాయం 1-2 వచనాలు. ప్లీజ్ రిపీట్. రాజాకన్మారుడే 2వ పుస్తకం 2వ అధ్యాయం. దావీదునకు మరణకాలము సమీపింపగా అతడు తన కుమారుడైన సొలొమోనునకు ఈలాగు ఆజ్ఞ ఇచ్చాను. లోకులందరూ పోవలసిన మార్గమును నేను పోవచ్చున్నాను. కాబట్టి నీవు ధైర్యము తెచ్చుకొని నిబ్బరము కలిగి అనే మాట చూస్తున్నాం. ദാവീദിന് മരണകാലം അടുത്തു വന്നപ്പോൾ അവൻ തന്റെ മകനായ സൊലോമനോട് കൽപ്പിച്ചു പറഞ്ഞത് എന്നാൽ, ഞാൻ സകല ഭൂവാസികളുടെയും വഴിയായി പോകുന്നു, നീ ധൈര്യം പൂണ്ട് പുരുഷനായിരിക്കുക. చదవబడిన లేఖనం కొరకై ప్రార్థన చేసి వాక్యాన్ని విందాం. വായിച്ച വേദഭാഗത്തിനായി നാം പ്രാർത്ഥിച്ച് പിന്നെ തുടർന്ന് ചിന്തിക്കാം. కరుణా సంపన్నుడా, కృపాసత్య సంపూర్ణుడా, మమ్మను ప్రేమించి విడువక ఎడబాయక కృపచూపుచూ ఉన్నవాడా, మీకు స్తోత్రము చెల్లిస్తున్నాం. കരുണാ സമ്പന്നനും കൃപയും ദയയും സമ്പൂർണമായി നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, അങ്ങേ സ്തുതിക്കുന്നു. మమ్మను ఎంతో ఎక్కువగా ప్రేమించి దినదినము అనుదినము విడువక ఎడబాయక కృప చూపించుచున్న మా ప్రభువా, మీకు స్తోత్రం. ഞങ്ങളെ ഓരോ ദിവസവും സൂക്ഷിച്ച് ഞങ്ങളെ കൈവിടാതെ കൺമണി പോലെ ഇതുവരേക്കും പരിപാലിച്ചതിന് അങ്ങേ സ്തുതിക്കുന്നു. మా బ్రతుకులో మీరు చేస్తున్న మేలులు ఉపకారాలన్నింటిని బట్టి మిమ్మల్ని ఎంతో స్తుతిస్తున్నాం. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തിരിക്കുന്ന എല്ലാ ഉപകാരങ്ങൾക്കായി അങ്ങേ സ്തുതിക്കുന്നു. మా పట్ల మీరు దయగలిగి జాలి కలిగి మీ వాక్యము చేత మమ్మను తృప్తిపరుస్తూ నిండారులుగా చేస్తున్నందుకు స్తోత్రములు. ഞങ്ങൾ മേൽ അങ്ങേ ദയയും കൃപയും കാണിച്ച് ഇതുവരേക്കും നടത്തി വന്ന വിധങ്ങൾക്ക് അങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ఈ సమయములో మీ లేఖనాలలో నుండి మీరు మాతో మాట్లాడి మహిమ పొందుతారని వేడుకుంటూ, ഈ സമയം ഞങ്ങളോട് കൂടെ അങ്ങേ സംസാരിച്ച് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്താൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് యేసుక్రీస్తు నామమున వేడుచూ ఉన్నాము తండ్రి. യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, దావీదు తనకు మరణకాలము సమీపించినప్పుడు సొలొమోనుకు ఆజ్ఞ ఇచ్చినట్లుగా మనము చూస్తున్నాం. ദാവീദ് തന്റെ മരണനാളുകൾ സമീപിച്ചപ്പോൾ തന്റെ മകനായ സൊലൊമോനോട് പറഞ്ഞ കാര്യങ്ങളെ ഈ വേദഭാഗത്തിൽ വായിക്കുന്നു. అలాగే బైబిల్ గ్రంథంలో కొందరు భక్తులు మరణకాలము సమీపిస్తూ ఉండగా చివరి మాటలు పలికిన కొందరు వ్యక్తులు, భక్తులు మనము జ్ఞాపకం చేసుకోవడం మనకు మంచిది. ഇതുപോലെ പരിശുദ്ധ വേദാഗമത്തെ പരിശോധിക്കുമ്പോൾ തന്റെ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ വാക്കുകളെ പറഞ്ഞ ചില ദൈവദാസന്മാരെ കുറിച്ച് നാം ചിന്തിക്കുന്നത് നമുക്ക് പ്രയോജനമായിരിക്കും. గతసారి మనం విన్నప్పుడు యాకోబు పలికిన చివరి మాటలు ఆదికాండం 49:10లో మనము చూచాం. കഴിഞ്ഞ പഠനത്തിൽ നാം പഠിച്ചപ്പോൾ ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ യാക്കോബ് പറഞ്ഞ ഒടുവിലത്തെ വാക്കുകൾ നാം ചിന്തിച്ചു. చివరి మాటలు చాలా శ్రేష్టమైన మాటలు, అమూల్యమైన మాటలు, ముఖ్యమైన మాటలు అని పితరుల ఆశీర్వచనపు మాటలు అని చెప్పేవారు కూడా ఉన్నారు. ഒടുവിലത്തെ നാളുകളിൽ പറയുന്ന വാക്കുകൾ പ്രാമുഖ്യമായ വാക്കുകൾ, നല്ല വാക്കുകൾ, അനുഗ്രഹമായ വാക്കുകൾ, ഇത് മാതാപിതാക്കന്മാർ മക്കളെ അനുഗ്രഹിക്കുന്ന വാക്കുകളായി ഇരിക്കുന്നു. రెండవది యాకోబు పలికిన చివరి మాటలు. మూడవది యేసేపు పలికిన చివరి మాటలు. മൂന്നാമതായി യോസേപ്പ് തന്റെ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ വാക്കുകൾ. యాకోబు అయితే తన 12 మంది కుమారులను కూర్చోబెట్టి వారికి చివరి మాటలు తెలియజేసినట్లుగా మనము చూస్తాం.
യാക്കോബ് തന്റെ 12 മക്കളെ വിളിച്ച് അവരോട് കൂടെ തന്റെ ഒടുവിലത്തെ നാളുകളിൽ സംസാരിച്ച വാക്കുകളെ നാം വായിക്കുന്നു. యాకోబును గురించి మాట్లాడినప్పుడు ఆదికాండం 49:1 తన కుమారులను పిలిపించి ఇట్లని చెప్పినట్లు చూస్తాం. യാക്കോബിന്റെ വാക്കുകളെ കുറിച്ച് നാം ചിന്തിക്കണമെങ്കിൽ ഉൽപ്പത്തി 49 അധ്യായത്തിന്റെ 1 വാക്യത്തിൽ നാം കാണുന്നു. మీరు కూడి రండి, అంత్య దినములలో మీకు సంభవింపబోవు సంగతులను మీకు తెలియజేసేదను అన్నాడు. നിങ്ങൾ കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിക്കുവാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. కనుక ఇక్కడ యాకోబు తన కుమారులు కూడి వచ్చినప్పుడు అంత్య దినములలో వారికి సంభవింపబోవు సంగతులను ఎంతో తేటగా చెప్పినట్లు చూస్తాం. ഒടുവിലത്തെ നാളുകളിൽ സംഭവിക്കുവാനുള്ള കാര്യത്തെ ഓർമ്മിപ്പിക്കുന്നത് നാം ഇവിടെ വായിക്കുന്നു. ఆ అధ్యాయమంతా యాకోబు చివరి మాటలు 49వ అధ్యాయం 33వ వచనములో ആ അധ്യായം മുഴുവനും തന്റെ ഒടുവിലത്തെ നാളുകളിലെ വാക്കുകൾ 33 വായിക്കുമ്പോൾ యాకోబు తన కుమారులకు ఆజ్ఞాపించుట చాలించి మంచము మీద తన కాళ్ళు ముడుచుకొని ప్రాణము విడిచి తన స్వజనుల యొద్దకు చేర్చబడెను అని మనం చూస్తున్నాం. യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ച ശേഷം അവൻ കാൽ കട്ടിലിന്മേൽ എടുത്ത് വെച്ചിട്ട് പ്രാണൻ വിട്ട് തന്റെ ജനത്തോടു കൂടെ ചേർന്നു. ఇక్కడ మనము జ్ఞాపకం చేసుకోవాలి, తన స్వజనుల యొద్దకు చేర్చబడెను అంటే సొంత వారున్న స్థలానికి ఆయన వెళ్ళిపోయాడు. చెప్పాల్సినవి చెప్పి ఆజ్ఞాపించవలసినవి ఆజ్ఞాపించి ఆయన వెళ్ళిపోయినట్లు చూస్తున్నాం. ഇതിനെ നാം വായിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്റെ സ്വന്തം ജനത്തോടു കൂടെ അവൻ ചേർക്കപ്പെട്ടതെ കുറിച്ച് നാം വായിക്കുന്നു. అలాగునని యేసేపు పలికిన చివరి మాటలు కూడా ఉన్నాయి. അതുപോലെ യോസേപ്പ് പറഞ്ഞ ഒടുവിലത്തെ വാക്കുകളും നാം വചനത്തിൽ കാണുന്നു. యేసేపు 110 సంవత్సరముల వాడుగా ఉండి ఆయన చివరి మాటలు ఆదికాండం 50వ అధ్యాయం 24, 25 వచనాలు మనము చూడవచ్చు. ഉൽപ്പത്തി പുസ്തകം 50ാം അധ്യായം 24, 25 വാക്യങ്ങൾ വായിക്കുമ്പോൾ യോസേപ്പിന്റെ ഒടുവിലത്തെ വാക്കുകൾ നാം ഇവിടെ കാണുന്നു. యేసేపు తన సహోదరులను చూచి నేను చనిపోవచ్చున్నాను, దేవుడు నిశ్చయముగా మిమ్మును చూడవచ్చి ఈ దేశములో నుండి తాను అబ్రహాము, ఇస్సాకు, యాకోబులతో ప్రమాణము చేసి ఇచ్చిన దేశమునకు మిమ్మును తీసుకొని పోవునని చెప్పెను. మరియు యేసేపు దేవుడు నిశ్చయముగా మిమ్మును చూడవచ్చి అప్పుడు మీరు నా ఎముకలను ఇక్కడ నుండి తీసుకొని పోవాలని చెప్పి ఇశ్రాయేలు కుమారుల చేత ప్రమాణము చేయించుకొనెను. యేసేపు 110 సంవత్సరముల వాడై మృతి పొందెను. യോസേപ്പ് 110 വയസ്സുള്ളവനായി മരിച്ചു. അവൻ അവന്റെ ജനത്തോട് ചേർത്തു സുഗന്ധവർഗമിട്ട് അവനെ മിസ്രൈമിൽ എടുത്തുകൊണ്ടു. ఇక్కడ మనము చూచినప్పుడు ఆయన నేను చనిపోవచ్చున్నానని తన మరణమును గూర్చి తాను ఎరిగిన వాడుగా ఉన్నాడు. ഞാൻ മരിക്കുവാൻ പോകുന്നു എന്ന് തന്റെ മരണത്തെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയായിരുന്നു യാക്കോബ്. దేవుడు ప్రమాణము చేసిన దేశానికి మిమ్మును తీసుకొని వెళ్తాడు అని చెప్పాడు. ദൈവം നിങ്ങൾക്ക് ആജ്ഞയിട്ട ദേശത്തിൽ നിങ്ങളെ കൊണ്ടുപോകുമെന്നുള്ള കാര്യം പറഞ്ഞു. ఆయన ఎముకల విషయములో వారు ఏం చెయ్యాలో ఆ సంగతిని తేటగా చెప్పాడు. അവന്റെ എലുമ്പുകളുടെ അസ്ഥികളെ കുറിച്ചുള്ള കാര്യത്തെ പറയുമ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നും പറഞ്ഞു കൊടുക്കുന്നു. ఈలాగున మనం ఆలోచన చేసినప్పుడు ప్రియులారా, సంగతిని ప్రభువు చాలా తేటగా వివరంగా భక్తుల చరిత్రలు రాయించాడు. ഇങ്ങനെ നാം വായിച്ചു വരുമ്പോൾ വ്യക്തമായും സ്പഷ്ടമായും ഓരോ ഭക്തന്മാരുടെ ജീവിതത്തെ കുറിച്ച് കർത്താവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. కనుక ఎవరెవరు ఏ మాటలు చెప్పారనేది మీకు మీరుగా ధ్యానం చేయండి. అయితే చివరి మాటలు పలికిన వారిని మీకు జ్ఞాపకం చేస్తాను నేను. ആരെല്ലാം എന്തൊക്കെ പറഞ്ഞുള്ളത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കൊള്ളാം. ഇന്നത്തെ പഠനത്തിൽ ഒടുവിലത്തെ നാളുകളിൽ വാക്കുകൾ പറഞ്ഞ വ്യക്തികളെ കുറിച്ച് നാം വായിക്കുന്നു. నాలుగవదిగా
మోషే పలికిన చివరి మాటలు బైబిల్ గ్రంథంలో ఉన్నాయి. നാലാമതായി മോശെ പറഞ്ഞ ഒടുവിലത്തെ വാക്കുകളെ നമ്മൾ വചനത്തിൽ വായിക്കുവാൻ സാധിക്കും. ద్వితీయోపదేశ కాండం 33వ అధ్యాయం 27 నుండి 29 వచనాలు. డ్యూట్రానమీ. ఓకే, ద్వితీయోపదేశ కాండం 33వ అధ్యాయం 27 నుండి 29. ആവർത്തന പുസ്തകം 33ന്റെ 27 മുതൽ 29 വരെയുള്ള വചനങ്ങളെ വായിക്കുമ്പോൾ അവിടെ മോശയുടെ വാക്കുകൾ നാം കാണുന്നു. శాశ్వతుడైన దేవుడు నీకు నివాస స్థలము, నిత్యముగా నుండు బాహువులు నీ క్రింద నుండును. ఆయన నీ ఎదుట నుండి శత్రువును వెళ్ళగొట్టి నశింపజేయమనెను. ఇశ్రాయేలు నిర్భయముగా నివసించును, యాకోబు ఓట ప్రత్యేకింపబడును. అతడు ధాన్య ద్రాక్షారసములు గల దేశములో నుండును, అతనిపై ఆకాశపు మంచును కురిపించును. ఇశ్రాయేలు నీ భాగ్యం ఎంత గొప్పది, యెహోవా రక్షించిన నిన్ను పోలిన వాడెవడు? ఆయన నీకు సహాయకరమైన కేడెము, నీకు ఔన్నత్యమును కలిగించు ఖడ్గము. నీ శత్రువులు నీకు లోబడినట్లుగా వారు వేషం వేయుదురు, నీవు వారి ఉన్నత స్థలములను త్రొక్కుదువు అని స్పష్టంగా చెప్పినట్లు చూస్తాం. മോശെ തന്റെ ആളുകളോട് കൂടെ വ്യക്തമായി പറഞ്ഞ വചനങ്ങൾ ഈ ഭാഗത്തിൽ നാം വായിച്ചു കേട്ടു. కనుక మోషే పలికిన చివరి మాటలు, ఆ తరువాత దేవుడు నెబో శిఖరానికి తీసుకుని వెళ్ళినట్లు, అక్కడ నుండి ఆయన కనిపించకపోయినట్లు మనము చూస్తాం. അവിടെ കർത്താവ് അവനെ വിളിച്ചുകൊണ്ട് മിസ്ബയുടെ ആ പർവ്വതത്തിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ കാര്യങ്ങളെ കാണിച്ചതെ കുറിച്ചെല്ലാം നാം വായിക്കുന്നു. 34వ అధ్యాయం 17వ వచనంలో మోషే చనిపోయినప్పుడు 120 సంవత్సరములు ఈడు గలవాడు అని మనము చూస్తున్నాం. 34ാം അധ്യായത്തിന്റെ 15ാം വാക്യത്തിൽ അവൻ 120 വയസ്സുള്ളവനായി മരിച്ചു എന്നുള്ള കാര്യം നാം അവിടെ കാണുന്നു. ఇలాగూ చివరి మాటలు అంటే మరణించక ముందు చివరి మాటలు మాట్లాడిన వారిలో మనము నలుగురిని చూచాం. ഒടുവിലത്തെ നാളുകളിൽ സംസാരിച്ചവരെ കുറിച്ച് 4 പേരെ കുറിച്ച് നാം ചിന്തിച്ചു. ఇక 5వదిగా మనము జ్ఞాపకం చేసుకుంటే కాలేబు మాట్లాడిన చివరి మాటలు. 5വതായി നാം ചിന്തിക്കുമ്പോൾ കാലേബ് ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ ചില വാക്കുകളെയും നാം കാണുന്നു. యెహోషువ గ్రంథం 14వ అధ్యాయం 7 నుండి 12 వచనాలు మనము చూడొచ్చు. യോശുവയുടെ പുസ്തകം 14ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വചനത്തിൽ വായിക്കുമ്പോൾ നാം കാണുന്നു. ఎవరికి భయపడని కాలేబును చూస్తున్నాం. അവിടെ ആർക്കും ഭയപ്പെടാത്ത ഒരു കാലേബിനെ കുറിച്ച് നാം വായിക്കുന്നു. యెహోవాను నిండు మనసుతో అనుసరించిన కాలేబును చూస్తున్నాం. കർത്താവിന്റെ മനസ്സിൻ പ്രകാരമുള്ള കാര്യങ്ങളെ കൈക്കൊള്ളുന്നവനായി നാം കാണുന്നു. అరణ్యములో ప్రయాణము చేసిన కాలేబును చూస్తున్నాం. മലമുകളിൽ പ്രയാണം ചെയ്തു പോയ കാലേബിനെ കുറിച്ച് നാം വായിക്കുന്നു. అరణ్యములో నడిచినప్పటికీ 45 ఏండ్లు ఆయన నన్ను సజీవునిగా కాపాడాడని చెప్పాడు. അവിടെ മലമുകളിൽ നടക്കുമ്പോൾ എന്നെ 45 വർഷം കർത്താവ് എന്നെ സൂക്ഷിച്ചു എന്നുള്ള കാര്യം പറയുന്നു. ఇదిగో నేనెప్పుడు 85 ఏండ్ల వాడను అని చెప్పాడు. ഇപ്പോൾ എനിക്ക് 85 వయసుള്ളവൻ എന്ന് ఆ കാര്യം പറയുന്നു. మోషే పంపిన నాడు నాకెంత బలము, నేటి వరకు నాకంత బలము అని చెప్పాడు. മോശെ എന്നെ അയച്ച നാളിൽ എനിക്ക് ഇരിക്കുന്ന ബലം എന്തോ അതിപ്പോ ഇതുവരേക്കും ഇരിക്കുന്നു എന്ന് പറയുന്നു. ఇవన్నీ కాలేబు పలికిన చివరి మాటలు. ഇതെല്ലാം കാലേബ് പറഞ്ഞ ഒടുവിലത്തെ വാക്കുകൾ. కనుక దేవుణ్ణి కలిగిన వారు ఎవరైనా వారి జీవితంలో చక్కని చివరి మాటల ద్వారా అనేకులకు ఒక ఆదర్శాన్ని ఇచ్చేవారుగా ఉంటారు. അതുകൊണ്ട് കർത്താവിന്റെ മക്കളായ നാം നമ്മുടെ ഒടുവിലത്തെ വാക്കുകൾ മുഖാന്തരവും മറ്റുള്ളവർക്ക് അനുഗ്രഹവും ആദരണയും നൽകുന്നവരായിരിക്കേണ്ടത് ആവശ്യമാകുന്നു. ఇక మరొక వ్యక్తి యెహోషువ పలికిన చివరి మాటలను మనము చూస్తాం.
ഇന്നൊരു മനുഷ്യനായ യോശുവയെ കുറിച്ച് നാം കാണുന്നു. 23వ అధ్యాయం 14వ వచనం. ഈ യോശുവയുടെ പുസ്തകം 23ന്റെ 14ാം വാക്യത്തിൽ വായിക്കുമ്പോൾ అక్కడేమన్నాడంటే, ఇదిగో నేను సర్వలోకుల మార్గమున వెళ్ళుచున్నాను, మీ దేవుడైన యెహోవా మీ విషయమై సెలవిచ్చిన మంచి మాటలన్నింటిలో ఒక్కటి అయినను తప్పి ఉండలేదని మీరు అనుభవపూర్వకంగా ఎరుగుదురు. అవి అన్నియూ మీకు కలిగెను, వాటిలో ఒక్కటి అయినను తప్పి ఉండలేదు అని చెప్పాడు. ഞാൻ ഇത് ഇന്ന് സകല ഉപവാസികളും വഴിയായി പോകുന്നു. നിങ്ങൾക്ക് പറഞ്ഞ വാക്കുകൾ സംഭവിച്ചു ഒന്നും വീഴ്ച വന്നിട്ടില്ല. ఆయన సెలవిచ్చిన మంచి మాటలన్నింటిలో ఒక్కటైనను తప్పి ఉండలేదు అని యెహోషువ ఎరిగిన వాడై సాక్ష్యమిస్తున్నాడు. അവിടെ നാം വായിക്കുന്നു, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് അരുളി ചെയ്തിട്ടുള്ള സകല നന്മകളിൽ ഒന്നും വീഴ്ച വന്നിട്ടില്ല. యెహోషువ చివరి మాట ప్రాముఖ్యమైన మాట. ప్రతి వ్యక్తి అనుసరించవలసిన మాట ఏమిటంటే, യോശുവ പറഞ്ഞ വാക്ക് വളരെ മുഖ്യമായ ഒരു വാക്ക്. എല്ലാവരും അതിനെ പാലിക്കേണ്ട వాక్కులాగును. దైవ లేఖనంలో చెప్పబడిన ఈ సంగతి మనము ఆలోచన చేసినప్పుడు, నేనును నా ఇంటి వారును యెహోవాను సేవిస్తాం. ഈ വാക്കിനെ വായിക്കുമ്പോൾ ഞാനും എൻ്റെ ഗ്രഹവും ദൈവത്തെ യഹോവയെ സേവിക്കുമെന്ന് പറയുന്നു, തീർമാനിക്കുന്നു. కనుక ఎవరిని సేవించ కోరుకుంటారో మీరు వారిని కోరుకోండి, కానీ నేను నా ఇంటి వారు యెహోవానే సేవిస్తాం. നിങ്ങൾക്ക് ആരെ സേവിക്കണമെന്ന് തോന്നുന്നുവോ അവരെ സേവിക്കാം, എങ്കിൽ ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സേവിക്കുമെന്ന് പറയുന്നു. ఇదే గొప్ప మాట చివరిలో యెహోషువ జీవితంలో. യോശുവയുടെ ജീവിതത്തിൽ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ ഒരു വലിയ വാക്കായി ഈ వాక్యని കുറിച്ച് നാം കാണുന്നു. అలాగుననే 6వదిగా మరొక ఆయన పలికిన మాట మనము చూడొచ్చు. 6ാമതായി അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കിനെ നാം കാണുന്നു. 6 7 ఓకే, 7వ మాట సంసోను పలికిన చివరి మాటలు చూస్తాం. അവിടെ സിംസോൻ പറഞ്ഞ് തന്റെ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ വാക്കിനെയും നാം കാണുന്നു. న్యాయాధిపతుల గ్రంథం 16వ అధ్యాయం 28వ వచనం. న్యాయాధిపന്മാരുടെ പുസ്തകം 16ാം അധ്യായത്തിന്റെ 28ാം വാക്യം. అక్కడేమనుంది 16:28లో? അപ്പോൾ സിംസോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ എന്നെ అప్పుడు సంసోను, యెహోవా ప్రభువా దయచేసి నన్ను జ్ఞాపకము చేసుకొనుము, దేవా దయచేసి ఈసారి మాత్రమే నన్ను బలపరచుము, నా 2 కన్నులు నిమిత్తం ఫిలిష్తీయులను ఒక్కమారి దండించి పగ తీర్చుకొననిమ్మని యెహోవాకు మొర్రపెట్టి అనే మాట చూస్తున్నాం. അവിടെ ഈ ഒരു പ്രാവശ്യം മാത്രം എന്നെ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ വായിക്കുന്നു. సంసోను చివరి సమయంలో దేవునికి ప్రార్థన చేస్తూ ఈ ఒక్కసారే జ్ఞాపకం చేసుకో అని ఆయన పలికిన చివరి మాట ఈ భాగంలో మనము చూస్తున్నాం. ഈ ഒരു പ്രാവശ്യം മാത്രം എന്നെ ഓർത്തു കൊള്ളണമേ എന്ന് തന്റെ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ ഒടുവിലത്തെ വാക്കായി നാം അവനെ കാണുന്നു. సంసోను జీవితంలో ఎన్నో జయాలు చూశాడు, ఎందరినో చంపగలిగాడు. സിംസോന്റെ ജീവിതത്തിൽ എത്രയോ വിധമായ വിജയങ്ങൾ പ്രാപിച്ചവനായിരുന്നു, എത്രയോ మనుషులే అవన్ జయించవనాയിരുന്നു. ఎంతో బలవంతుడు అనిపించుకున్నాడు, ఎంతో గొప్పవాడు అనిపించుకున్నాడు. కానీ ఈసారి మాత్రమే నన్ను జ్ఞాపకము చేసుకో అని మాట్లాడుతూ ఉన్నాడు. നല്ല ശക്തിയുള്ളവനായും ബലമുള്ളവനായും ഇരിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ പറയുന്നു, ഈ
ഒരു പ്രാവശ്യം മാത്രം എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറയുന്നു. నా కన్నులు పీకిన వారి విషయంలో ఒక్కమారే దండించి పగ తీర్చుకోనిమ్ము అని యెహోవాను వేడుకొనిన సంసోనుగా చూస్తున్నాం. അവൻ പറയുന്നു, എന്റെ രണ്ട് കണ്ണിനും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യുന്നതിനുണ്ട് എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ఏది ఏమైనా చివరి జీవితం, చివరి మాటలు, చివరి సమర్పణ, చివరి ఆజ్ఞలు, చివరి హెచ్చరికలు, చివరి జాగ్రత్తలు, చివరి పరిస్థితులన్నీ కూడా మనకు అర్థమవుతా ఉన్నాయి. നാം ഇതിനെ വായിക്കുമ്പോൾ എങ്ങനെയായിരുന്നാലും അവരുടെ ഒടുവിലത്തെ നാളുകളുള്ള അവർ കൽപ്പനകളായാലും ശരി, ആജ്ഞകളായാലും ശരി, അവരെ പ്രബോധിപ്പിക്കുന്ന കാര്യങ്ങളായാലും ശരി, അവരെ അനുഗ്രഹിക്കുന്ന കാര്യങ്ങളായാലും ഇതിനെക്കുറിച്ചെല്ലാം അവരുടെ ഒടുവിലത്തെ നാളുകളിൽ പറയുന്നതേ നാം ഇവിടെ കാണുന്നു. అలాగుననే 8వదిగా ఏలీ పలికిన చివరి మాటలు కొన్ని ఉన్నాయి. ఏలీ యాజకుడు, ప్రధాన యాజకుడు ఏలీ పలికిన మాటలు కొన్ని జ్ఞాపకం చేసుకుందాం. ഇതിനെ തുടർന്ന് ഏലി, കർത്താവിന്റെ പ്രവാചകനായിരുന്ന ഏലി പറഞ്ഞ വാക്കുകളെ കുറിച്ചും ചില കാര്യങ്ങൾ ചിന്തിക്കാം. సమూయేలు మొదటి గ్రంథం 4వ అధ్యాయం 15 నుండి 18 వచనాలు. അവിടെ ശമൂവേലിന്റെ 1-ാം പുസ്തകം 4-ാം അധ്യായം അതിന്റെ 17-ഉം 18-ഉം വാക്യങ്ങൾ നാം വായിക്കുന്നു. ఏలీ 98 ఏండ్ల వాడై ఉండెను. అతనికి దృష్టి మందగిలినందున అతని కండ్లు కానరాకుండెను. ఆ మనుషుడు యుద్ధములో నుండి వచ్చిన వాడను నేనే. నేడు యుద్ధములో నుండి పరిగెత్తి వచ్చితనని ఏలీతో అనగా అతడు, నాయనా అక్కడ ఏమి జరిగినని అడిగాను. అందుకతడు, ఇశ్రాయేలీలు ఫిలిస్తీన్ల ముందర నిలవలేక పారిపోయిరి. జనులలో అనేకులు హతులైరి. హోప్ని ఫీనెహాసు అను నీ 2 కుమారులు మృతులైరి. మరియు దేవుని మందసము పట్టబడిను అని చెప్పాను. దేవుని మందసమును మాట అతడు పలుకుగానే ఏలీ ద్వారము దగ్గరున్న పీఠం మీద నుండి వెనుకకు పడి మెడ విరిగి చనిపోయెను. ఏలయనగా అతడు వృద్ధుడై బహుస్థూల దేహి అయి ఉండెను అన్నాడు. ఇతడు పలికిన మాట మనం ఆలోచన చేసినట్లయితే, ഇദ്ദേഹം പറഞ്ഞ വാക്കുകളെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, ఆయన అక్కడ ఏమి జరిగెను అన్నాడంతే. ఆఖరి మాట. അവൻ താൻ ഒടുവിലായി സംസാരിക്കുന്ന വാക്ക് എന്തെന്ന് വെച്ചാൽ, അവിടെ എന്ത് കാര്യം നടന്നു എന്ന് ചോദിക്കുന്നു. అక్కడ ఏం జరిగిందో చెప్పగానే ఈయనేమైపోయాడండి? పీఠం మీద నుండి వెనుకకు పడి మెడ విరిగి చనిపోయినట్లుగా చూస్తున్నాం. അവൻ അവിടെ നടന്ന കാര്യം എന്തെന്ന് കേട്ട ഉടനെ അവൻ അവിടെ നിന്ന് മറിഞ്ഞ് വീഴ്ന്ന് തന്നെ പിടരി ഒടിഞ്ഞ് മരിച്ചു പോകുന്ന കാര്യത്തെ നമ്മിവിടെ കാണുന്നു. అలాగూ 9వది సౌలు పలికిన చివరి మాటలు. 9ാമതായി സൗൽ പറഞ്ഞ ഒടുവിലത്തെ വാക്കുകൾ. సమూయేలు మొదటి గ్రంథం 31వ అధ్యాయం 4వ వచనం. ഇതേ ശമൂവേലിന്റെ 1-ാം പുസ്തകം 31-ാം అధ్యాయത്തിന്റെ 4-ാം వాక్యం നാം വായിക്കുമ്പോൾ చూడండి ఏమన్నాడంటే, అప్పుడు సౌలు, సున్నతి లేని వీరు వచ్చి నన్ను పొడిచి అపహాస్యము చేయకుండానట్లు నీ కత్తి దూసి దాని చేతని నన్ను పొడువుమని తన ఆయుధములు మోయువానితో చెప్పగా అతడు భయము చేత అలాగు చేయనలకుండెను. గనుక సౌలు తన కత్తి పట్టుకొని దాని మీద పడెను. సౌలు మరణమాయనని అతని ఆయుధములు మోయువాడు తానును అతని శక్తి మీద మరణమాయనని అతని ఆయుధములు మోయువాడు తానును తన కత్తి మీద పడి అతనితో కూడా మరణమాయను. ശൗൽ മരിച്ചു എന്ന് അവന്റെ ആയുധവാഹകൻ കണ്ടപ്പോൾ താനും അങ്ങനെ തന്നെ തന്റെ വാളിന്മേൽ വീണ് അവനോട് കൂടെ മരിച്ചു. కనుక ఈయన చివరి మాట ఏమిటండి?
సౌలు చివరి మాట ఏంటంటే, సున్నతి లేని వీరి వచ్చి నన్ను పొడిచి అపహాస్యము చేయకుండునట్లు నీ కత్తి దూసి దాని చేత నన్ను పొడువుము అని ఆయుధాలు మోయవానితో చెప్పాడు. അದೇ ആഖരി మాట. തന്റെ ഒടുവിലത്തെ വാക്കുകൾ ഇവിടെ നാം വായിച്ച ആ വാക്കുകൾ തന്നെ, അഗ്രചർമ്മിയായ ആ മനുഷ്യൻ എന്നെ കൊല്ലാതിരിക്കേണ്ടതിന് നീ എന്നെ കൊന്നുകളയുക എന്ന് അവനോട് പറയുന്നു. కనుక ఈలాగున కొందరు వ్యక్తులు అలాగునని ఏలియా పలికిన చివరి మాటలు, ఎలీషా పలికిన చివరి మాటలు మనము జ్ఞాపకం చేసుకోవచ్చు. അതുപോലെ എലിയ മറ്റും എലിശ തങ്ങളുടെ ഒടുവിലത്തെ നാളുകളിൽ പറഞ്ഞ വാക്കുകളെയും നാം ചിന്തിക്കുവാൻ സാധിക്കും. రాజుల 2వ గ్రంథం 2వ అధ్యాయం 8 నుండి 11 వచనాలలో ఏలియా పలికిన చివరి మాటలు చూస్తాం. അവിടെ ഏലിയ പറഞ്ഞ ഒടുവിലത്തെ വാക്കുകളെ രാജാക്കന്മാരുടെ 2ാം പുസ്തകം 2ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ കാണുന്നു. ఆ తర్వాత రాజుల 2వ గ్రంథం 13వ అధ్యాయం 14 నుండి 19 వచనాల్లో ఎలీషా పలికిన చివరి మాటలు చూస్తాం. അതേ രാജാക്കന്മാർ 2ാം പുസ്തകം 13ാം അധ്യായത്തിന്റെ 14 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ എലിശ ഒടുവിലായി പറഞ്ഞ വാക്കുകളെ കുറിച്ച് നാം കാണുന്നു. కనుక ప్రభునందు ప్రియులారా, ఈలాగున చివరి మాటలు దైవ లేఖనములు చివరి మాటలు పలికిన వారి సంగతిని గూర్చిన వివరాలు వ్రాయబడ్డాయి. ఇంకా కొంతమంది ఉన్నారు, వారి సంగతి కూడా మనం విందాం. നാം ഒടുവിലായി വാക്കുകൾ പറഞ്ഞ ഒരു ചിലരെ കുറിച്ച് നാം ചിന്തിച്ചു. ഇന്നും ഒരു ചിലർ ഉണ്ട്, നാം അതിനെ കുറിച്ച് പിന്നെ ചിന്തിക്കാം. ఏది ఏమైనా ఎక్కువ శాతం చివరి మాటలు పొరుగు వారికి, సొంత వారికి చాలా ప్రయోజనకరమైనవిగా, ప్రాముఖ్యతనిచ్చేవిగా, జాగ్రత్తను చెప్పేవిగా, ధైర్యపరిచేవిగా, ఆదరించేవిగా ఉన్నాయనేది వాస్తవం. ഏത് എങ്ങനെയിരുന്നാലും ഒടുവിലത്തെ നാളുകളിൽ പറയുന്ന വാക്കുകൾ ധൈര്യപ്പെടുത്തുന്നതായും ശക്തിപ്പെടുത്തുന്നതായും അവർക്ക് സൂചന നൽകുന്നതായും ആദരിക്കുന്ന വാക്കുകളായും ഇരിക്കുന്നു. కాబట్టి ప్రభునందు ప్రియులారా, దేవుని పిల్లలమైన మన జీవితంలో వీరు పలికిన వాటిని బట్టి మనము జ్ఞాపకం చేసుకొని మన జీవిత దినములన్నీ కూడా ఎంతో జ్ఞానముతో దేవునికి మహిమకరంగా మనము ప్రవర్తించవలసిన వారమై ఉన్నాము. കർത്താവിന്റെ മക്കളായ നാമം കൂടെ നമ്മുടെ ജീവിത നാളുകളിലും ഒടുവിലത്തെ നാളുകളിലും ജ്ഞാനമുള്ളവരായി പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തെ ഇതിൽ നിന്ന് നാം പഠിക്കുന്നു. కనుక ఇట్టి సత్యాలను అర్థం చేసుకొని ప్రభువుకు మహిమ తెద్దాం, ప్రార్థన చేసుకుందాం. അതുകൊണ്ട് ഇതുപോലുള്ള സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിനായി ജീവിക്കാം, നാം പ്രാർത്ഥിക്കാം. పరిశుద్ధుడవైన మా తండ్రి, మీకు స్తోత్రము చెల్లిస్తున్నాం. വിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങേ സ്തോത്രം ചെയ്യുന്നു. మమ్మల్ని ఎంతో ఎక్కువగా ప్రేమించి మీ కృపతో జ్ఞాపకం చేసుకొని దినదినము అనుదినము మీ రెక్కల నీడలో బలపరిచి భద్రపరిచినందుకై స్తుతిస్తున్నాం. ഞങ്ങളെ ഓരോ ദിവസവും അത്ഭുതകരമായി സൂക്ഷിച്ച് പരിപാലിച്ച് ഇതുവരെ അങ്ങയുടെ ചിറകിൻ മറവിൽ മറച്ചതിനായി സ്തുതിക്കുന്നു. మా చివరి దినాలను గూర్చి మాకు ముందుగానే ముందున్న భక్తుల యొక్క చివరి దినాలు ఎలా ఉన్నాయో, వారు పలికిన సంగతులు ఏమిటో మాకు మీరు తేటగా నేర్పినందుకై స్తుతిస్తూ, ഞങ്ങളുടെ ഒടുവിലത്തെ നാളുകൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും ആ നാളുകളിൽ ഞങ്ങൾ ഇരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം പറഞ്ഞുകൊണ്ടും మా ప్రభువు రక్షకుడైన క్రీస్తు నామమున స్తుతించి ప్రార్థించి వినయులమై వేడుచూ ఉన్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു നാമത്തിൽ സ്തുതിയോടും സ്തോത്രത്തോടും കേൾക്കുന്നു പരമപിതാവേ. ആമേൻ. ആമേൻ. ആമേൻ.